വടകരയിലുള്ള സിദ്ധസമാജത്തിൻ്റെ ജീവിത രീതി വടകര മാത്രമല്ലല്ലോ, എന്നാലും അവരുടെ തലസ്ഥാനം വടകരയായതുകൊണ്ട് ചോദ്യം സാധുവാണ്. കാരണം വടകരയിൽനിന്നാണല്ലോ ബാക്കിയെല്ലാം പോണത്. തളിപ്പറമ്പിലാണെങ്കിലും തിരുവനന്തപുരത്താണെങ്കിലും തമിഴ്നാട്ടിലാണെങ്കിലും കായണ്ണയാണെങ്കിലും ഒക്കെ വടകരയിൽ നിന്നാണ് എൻ്റെ പുറപ്പാട്. അതുകൊണ്ട് ശരിയാ, വടകര പറഞ്ഞാൽ സിദ്ധസമാജം. വടകര സിദ്ധസമാജം, സിദ്ധസമാജം പോസ്റ്റാണ്. സിദ്ധസമാജം പോസ്റ്റ് ലോകനാർ കാവിലാണ്, കാവിലമ്മേൻ്റെ അടുത്ത് തന്നെയാണ്. ജീവിത രീതി ഹിന്ദു സംസ്കാരത്തിൻ്റെ ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെതാണോ, അതിനെ ഹിന്ദുവിലൊരു വിഭാഗമായിട്ട് കൂട്ടിയാൽ പോരെ? അപ്പോൾ ചോദ്യത്തിന് അതേ നാ മറുപടി. എന്താണ്? അത് അവരുടേതാണ്. ഹിന്ദു സംസ്കാരത്തിലെ സിദ്ധസമാജം എന്ന വിഭാഗത്തിൻ്റെ ജീവിത രീതിയാണ് അവരുടേത്. എന്താ, അതല്ലേ ശരി? അതല്ലേ അതിൻ്റെ ശരി അല്ലേ? കാരണം ബ്രാക്കറ്റിലുണ്ട്, ശൈവം വൈഷ്ണവം മുതലായവ പോലെ. ശൈവവും അല്ല വൈഷ്ണവും അല്ല, അത് സിദ്ധസമാജം ഒരു പ്രത്യേക രീതിയാണ്. നല്ലത് തന്നെ, അത് അവരുടെ രീതിയാണ്. പിതാവിനറിയാതെയും മാതാവിൻ്റെ വാത്സല്യം ലഭിക്കാതെയും വളരുന്ന കുട്ടികൾ സംസ്കാര സമ്പന്നരായി തീരുമോ? ഇത് അദ്വൈതാശ്രമം ഹാളിലിരുന്ന് ചോദിക്കേണ്ട ചോദ്യമല്ല. അവരെ അടുത്ത് മനസ്സിലാക്കുക, എത്ര സൂക്ഷ്മ സാധനകൾ ചെയ്ത് വളരെ ഉയർന്ന അവസ്ഥയിലെത്തിയ മഹാന്മാരാ കൂട്ടത്തിലുണ്ടെന്നൊന്ന് പഠിക്കാൻ ശ്രമിക്കുക. പ്രാണായാമം തുടങ്ങിയ സാധനകളിലൂടെ എത്ര ഉന്നതമായ അവസ്ഥയെ പ്രാപിച്ചവരുണ്ട്, എത്രമാത്രം മനോനിയന്ത്രണം ശീലിച്ചവരുണ്ടെന്ന് മനസ്സിലാക്കുക. നമുക്ക് വരുന്നൊരു കുഴപ്പം, നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ചില സദാചാര മൂല്യങ്ങളോ അല്ലെങ്കിൽ ജീവിതക്രമങ്ങളോ നമ്മുടെ കാഴ്ചപ്പാടുകളോ അതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റെല്ലാത്തിനെയും നോക്കാൻ നമ്മൾ പലപ്പോഴും പരിശ്രമിക്കും. അവിടെ വലിയ തെറ്റ് വരും. അവരുടെ ചിന്താഗതി എനിക്ക് സ്വീകാര്യമല്ല, വേണ്ട, അതിനെ വിലയിരുത്താൻ പോണ്ട, എനിക്ക് സ്വീകാര്യമല്ല, അതുകൊണ്ട് അത് തെറ്റാന്നർത്ഥമുണ്ടോ? ഒരിക്കലും ഇല്ല. അത് തെറ്റാണെന്ന് പറയാൻ എനിക്ക് അധികാരമില്ല. അത് തെറ്റാന്ന് പറയാൻ ഞാനാരാ? അവരുടെ വീക്ഷണത്തിൽ കുടുംബം, അമ്മ, അച്ഛൻ, മകൻ, മകൾ തുടങ്ങിയ കെട്ടുപാടുകളൊക്കെ ബന്ധനമാണ്. പ്രാണനെ സംബന്ധിച്ചിതൊന്നുമില്ല. പ്രാണൻ എല്ലാത്തിലും സമമാണ്, എല്ലാവരിലും പ്രാണൻ പ്രവർത്തിക്കുന്നതും സമമാണ്. അതുകൊണ്ട് ഉപാധിഗതമായ പ്രാണനെ നിയമിച്ച് ഒരു മനുഷ്യന് പരമമായ കൈവല്യ സ്ഥിതിയിലേക്ക് ഉയരാം എന്നതാണ് അവരുടെ സ്ഥിതി. അപ്പോൾ ആ സമയത്ത് പരമാവധി നിങ്ങൾ മറ്റ് പ്രാണോപാസനയിൽ നിന്ന് വിഭിന്നമായ വിചാര വികാരങ്ങളെയൊക്കെ നിയന്ത്രിക്കാൻ പരിശ്രമിക്കണം. പരിപൂർണമായി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പരിശ്രമിക്കണം. പക്ഷെ എല്ലാവർക്കും സാധിക്കില്ല, അപ്പോൾ അടക്കി വയ്ക്കേണ്ട. വിവേകത്തോടുകൂടി നിയന്ത്രിക്കാൻ ശ്രമിക്കുക ഇന്ദ്രിയങ്ങളെ. സാധിക്കുന്നില്ല എങ്കിൽ അവിടുത്തെ മഠാധിപതിയോട് പറയാം, അതിന് വ്യവസ്ഥ ഉണ്ട്. ആ വ്യവസ്ഥയ്ക്കനുസരിച്ച് സ്ത്രീ പുരുഷ ബന്ധത്തിനും മറ്റുള്ള സാഹചര്യം ഒരുങ്ങും. അത് കഴിഞ്ഞാൽ ഒരു അറ്റാച്ച്മെൻറ്റും ഇല്ല, അപ്പോൾ കഴിഞ്ഞു കച്ചവടം, അപ്പോൾ കഴിഞ്ഞു. വളരെ വളരെ നമുക്ക് എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത് കഴിഞ്ഞ് സന്താനം ഉണ്ടായി, മാറ്റി വളർത്തുന്നു, വേറൊരു സ്ഥലത്ത് സന്താനം വളരുന്നു, ആരോഗ്യത്തോടു കൂടിയാണ് ആ കുട്ടിയെ വളർത്തുന്നത്. ഏതാനും ദിവസം കുട്ടിക്ക് മല കൊടുക്കും, അത് കഴിഞ്ഞാൽ പിന്നെ ഇല്ല. അവർക്ക് ആർക്കും ഒരു ആരോഗ്യക്കുറവ് നമ്മൾ കണ്ടിട്ടില്ല. നല്ല തടിയാണ്, നല്ല ആരോഗ്യമാണ്. കാരണം പണി നല്ല കൊടുക്കും, കൃഷിപ്പണിയുണ്ട്, ഔഷധ നിർമ്മാണമുണ്ട്. ശുദ്ധമായ ഔഷധങ്ങളാണ് അവർ വിപണനം ചെയ്യണത്. എത്ര ഔഷധങ്ങളുണ്ട്, ധൈര്യമായിട്ട് പോയിട്ട് മേടിച്ചോളൂ. ആയുർവേദ മരുന്നുകൾ, ശിവാനന്ദ വിജയം, സിദ്ധസമാജം വക,
സിദ്ധാശ്രമം എന്നുള്ള മരുന്നൊന്നും പോയി മേടിച്ചിട്ട് അവരെ കുറ്റം പറയരുതേ. സ്വാമി, ഞാൻ സിദ്ധാശ്രമത്തിലെ മരുന്ന് വാങ്ങി, മഹാമോശമാണ് എന്ന് പറഞ്ഞേക്കരുത്. ശിവാനന്ദ വിജയം എന്ന് മുകളിലുണ്ടാവും. ആ ശിവാനന്ദ വിജയം സിദ്ധസമാജം എന്ന് എഴുതിയതേ അവരതുള്ളൂ, അല്ലാത്തത് അവരതല്ല. പലരും ഉണ്ടാക്കുന്നു, പല പല പേരിലും പലരും ഇറക്കും. അത് ശ്രദ്ധിക്കുക. നല്ല ഒന്നാം തരം മരുന്നാണ്, ഒരു തട്ടിപ്പും ചെയ്യുന്നില്ല. അവർ കൃഷി ചെയ്യുന്നു, അവരുണ്ടാക്കുന്നു, അവർ പ്രാണായാമം ചെയ്യുന്നു, അങ്ങനെ അവർ മുന്നോട്ട് പോകുന്നു. അതിപ്പോൾ ഈ സനാതന ധർമ്മ വ്യവസ്ഥയുടെ ഒന്നല്ലേ പ്രാണോപാസന. ആ പ്രാണോപാസന സമ്പ്രദായത്തിലാണ് അവർ പോകുന്നത്. ശിവാനന്ദ പരമാംസര് ഭഗവാൻ നിത്യാനന്ദ സ്വാമികളെ മടിയിലിരുത്തിയിട്ടുള്ളൊരു ഒരു ഫോട്ടോ ഉണ്ട് അല്ലേ? ഓ, എന്താ അതിൻ്റെ ഒരു അത് അതിൻ്റെ സന്ദേശം എന്താ? ആ ഒരു ഹർദമായ ബന്ധവും ഏകതയും ഉണ്ടായിട്ടും ഈ സമ്പ്രദായത്തിലേക്ക് നീ വാ എന്ന് പറഞ്ഞോ? ഇല്ല, നിനക്ക് നിൻ്റെ വഴി, എനിക്ക് എൻ്റെ വഴി. ആ ഒരു സ്വാതന്ത്ര്യ കാഴ്ചപ്പാട്, മടിയിലിരുത്തിരിക്കുക, കസേരയിൽ അടുത്തൊന്നുമല്ല. ആ അത് ശ്രദ്ധിക്കുക. അപ്പം അതുകൊണ്ട് പല സമ്പ്രദായങ്ങളുണ്ട്. ഇപ്പം നമുക്ക് ഇപ്പം നമ്മൾ ശ്രേഷ്ഠമെന്ന് നമ്മൾ കാണുന്നതിനെല്ലാവരും ശ്രേഷ്ഠമെന്ന് കാണുമോ? ഉദാഹരണം പറഞ്ഞാൽ സന്യാസം എന്നുള്ളതിനെ ഏറ്റവും മോശമായിട്ട് കാണുന്നവരുണ്ട്. പുറമീമാംസകർ തന്നെ സന്യാസത്തെ അംഗീകരിച്ചിട്ടില്ല. വളരെ വ്യക്തി എന്നുള്ള രീതിയിൽ നമ്മളോടൊക്കെ പ്രേമപൂർവ്വം പെരുമാറുന്ന പലരും കല്യാണം കഴിക്കായിക തുടങ്ങിയവയിൽ വിരോധം ചെയ്യുന്നവരുണ്ട്. അവർക്കൊന്നും ചിദാനന്ദ സ്വാമി എന്നല്ല, ഒരു സന്യാസിയുടെ അവർക്ക് വിരോധം ഉണ്ടായിട്ടില്ല. പക്ഷേ സന്യാസിമാരൊക്കെ ചെയ്യുന്ന മഹാ തെറ്റാണ്, കാരണം കല്യാണം കഴിക്കുന്നില്ല. കല്യാണം കഴിച്ച് അധ്വാനിച്ച് ഒരാൾക്ക് ജീവിതം കൊടുക്കേണ്ടതല്ലേ? അത് ചെയ്യുന്നില്ലല്ലോ ഇവർ. അത് പാപമല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്, നേരിട്ട് ചോദിക്കാറുണ്ട് ഇയാളൊക്കെ. അപ്പോൾ കാഴ്ചപ്പാടുകൾ വിഭിന്നങ്ങളാണ്. ഒന്നിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റൊന്നിനെ അളക്കാൻ പോവരുത്. ഏതായാലും സന്തോഷം. ഓ